ഓരോ ദിവസവും വ്യത്യസ്തമാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഓരോ യാത്രകൾ തീർത്തും വ്യത്യസ്തമാണ്. കൂടുതൽ നമ്മുടെ യാത്രകൾ കൂട്ടുകാരുമൊത്തായിരിക്കാം, കുടുംബാംഗങ്ങളൊത്തായിരിക്കാം. ഈ യാത്രകളെല്ലാം മനോഹരമാണ്, എന്നും ഓർമ്മയിലുള്ളതാണ്. എങ്കിൽ പോലും എപ്പോഴെങ്കിലുമൊക്കെ നമ്മളൊരു സോളോ യാത്ര ചെയ്തിരിക്കണം. എവിടെ പോകണം, എങ്ങനെ പോകണം, ഏത് മാർഗം മുഖേന അവിടെ ചെല്ലണം, ഏത് ഭക്ഷണം കഴിക്കണം എന്നീ കാര്യങ്ങളെല്ലാം നമ്മൾ സ്വയമേ തീരുമാനിക്കുന്നതിലൂടെയായിരിക്കും നമ്മൾ ഈ യാത്രയിൽ ചെയ്യുന്നത്. കൂടുതൽ വ്യത്യസ്തരാവുകയും ഈ യാത്രകളിലൂടെ നമ്മൾ കുറേയധികം അനുഭവങ്ങൾ നമുക്ക് കിട്ടുകയും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതാണ് സോളോ യാത്രകൾ. എൻ്റെ യാത്രകൾ പലപ്പോഴും സോളോയാണ്.